നമസ്കാരം മരളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ആയുധപുരകളെല്ലാം കാലിയായതോടുകൂടി റഷ്യൻ സൈന്യം എല്ലാം ചുരുട്ടിക്കെട്ടി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ഉക്രൈൻ സൈന്യത്തിന്റെ വിജയകാഹളം മുഴങ്ങിയിരിക്കുകയാണ് പല മേഖലകളിലും ഇതിനോടകം തന്നെ റഷ്യയുടെ പിൻമാറ്റം ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു കടുത്ത പോരാട്ടം നടക്കുന്ന കീവ് നഗരപ്രാന്തത്തിൽ ഇർപിൻ ഹോസ്റ്റോമൽ എന്നിവിടങ്ങൾക്ക് പിന്നാലെ ഉക്രൈനിൽ കൂടുതൽ പ്രദേശങ്ങളിൽ നിന്നുള്ള റഷ്യൻ പിന്മാറ്റം സ്ഥിരീകരണം വന്നിരിക്കുകയാണ് ഉക്രൈൻ അധിനിവേശത്തിന് തുടക്കം കുറിച്ച് February 14 റഷ്യൻ സൈന്യം ആദ്യ വിജയം മുഴക്കിയ ഹോസ്റ്റോമലിലെ ആൻഡ്രോ വിമാനത്താവളത്തിൽ നിന്ന് റഷ്യൻ സൈന്യം പൂർണ്ണമായും പിന്മാറിയിരിക്കുന്നത് സ്ഥിരീകരിക്കപ്പെടുകയാണ് തങ്ങൾ ആദ്യമായി പിടിച്ചടക്കിയ മേഖലയാണെന്നുള്ള അവകാശവാദം ഉയർത്തിക്കൊണ്ട് റഷ്യ വിജയക്കോടി പാറിച്ച മേഖലകളിൽ നിന്നെല്ലാം അവർക്ക് പിൻവാങ്ങേണ്ടി വന്നിരിക്കുകയാണ് അവരുടെ പക്കൽ ആയുധങ്ങൾ ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് അവർക്ക് പിന്മാറ്റം ചെയ്യേണ്ടി വരുന്നത് US ബഹിരാകാശ സാങ്കേതിക വിദ്യാ കമ്പനിയായ മാർക്സ് പുറത്തുവിട്ട ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ അനുസരിച്ച് റഷ്യൻ സൈനിക പിന്മാറ്റം ഏകദേശം പൂർണ്ണമാണ് മാർക്സ് നേരത്തെ പുറത്തുവിട്ട ഉപഗ്രഹ ദൃശ്യങ്ങൾ അനുസരിച്ച് വിമാനത്താവളത്തിൽ നിരവധി റഷ്യൻ സൈനിക ഹെലികോപ്റ്ററുകളും വാഹനങ്ങളും നിലയുറപ്പിച്ചിരിക്കുന്നത് വ്യക്തമായിരുന്നു എന്നാൽ വ്യാഴാഴ്ച പകർത്തിയ ദൃശ്യങ്ങൾ അനുസരിച്ച് കവചിത വാഹനങ്ങളും ഹെലികോപ്റ്ററുകളെല്ലാം നീക്കിയ നിലയിലാണ് കാണപ്പെട്ടത് വിമാനത്താവളത്തിൽ റഷ്യ തീർത്ത സുരക്ഷിത ഭിത്തികൾ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് കടുത്ത പോരാട്ടത്തിനൊടുവിലാണ് റഷ്യ ആന്റോവ് പിടിച്ചെടുത്തത് ഉക്രൈൻ തലസ്ഥാനമായ കീവ് മേഖലയിലും വടക്കൻ നഗരമായ ചെർണീവിലും സൈനിക നടപടി കുറയ്ക്കും എന്നാണ് റഷ്യ നേരത്തെ പറഞ്ഞിരുന്നത് റഷ്യൻ ബെലാറൂസ് അതിർത്തിയിലേക്ക് റഷ്യ പിൻവലിഞ്ഞതായിട്ടുള്ള വിവരം വരുമ്പോൾ ഉക്രൈന്റെ വിജയം കൂടിയാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത് ഇർപിൻ ഹോസ്റ്റോമൽ എന്നിവിടങ്ങളിൽ നിന്ന് റഷ്യൻ സൈനിക പിന്മാറ്റം കീവ് റീജിയണൽ ഗവർണർ ഒലക്സാണ്ടർ പാവ്ലൂക സ്ഥിരീകരിക്കുകയും ചെയ്തു ചെർണീവിൽ നിന്ന് റഷ്യൻ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങിയതായി ചെർണീവ് ഗവർണറും അറിയിച്ചിട്ടുണ്ട് റഷ്യൻ നഗരമായ ബെൽഗോറോദിലെ ഇന്ധന സംഭരണിക്ക് നേരെ ഉക്രൈൻ വ്യോമാക്രമണം നടത്തിയതായി റഷ്യ ആരോപിച്ചുവെങ്കിലും ഇക്കാര്യം സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ പോലും ഉക്രൈൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതേസമയം പൂർണ്ണമായിട്ടുള്ള ഒരു സേനാ പിന്മാറ്റം റഷ്യയുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടി തന്ത്രപ്രധാന മേഖലകളിൽ നിന്നെല്ലാം റഷ്യൻ സൈന്യത്തെ പിന്തിരിപ്പിക്കാൻ ഉക്രൈന് കഴിഞ്ഞിട്ടുണ്ട് നിലവിൽ റഷ്യയുടെ പക്കൽ ആയുധമില്ല എന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്ന് അവർക്ക് പിന്തിരിയേണ്ടി വരുന്നത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് അതിന് നിരവധി തെളിവുകളും പുറത്തു വരുന്നുണ്ട് കാലിയായ റഷ്യൻ ആയുധപ്പുരകളെ ചൂണ്ടിക്കൊണ്ടാണ് വിദഗ്ധർ ഈയൊരു കൂടുതൽ അവകാശവാദങ്ങൾ നടത്തുന്നത് അത് ശരിയാകുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട് റഷ്യ ഇതുവരെ ഉപയോഗിക്കാത്ത തരത്തിലുള്ള ആയുധങ്ങൾ അവരുടെ ആയുധപ്പുരയിലെ തന്നെ ഏറ്റവും അപകടകരമായ ആയുധങ്ങൾ പോലും എടുത്തു ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ അവർക്ക് വന്നത് തന്നെയാണ് അവരുടെ ആയുധപ്പുരകൾ കാലിയായി എന്ന് ലോകമാധ്യമങ്ങളും വിദഗ്ധരും ഒക്കെ എല്ലാം ചൂണ്ടിക്കാട്ടാനുണ്ടായ കാരണം അതേസമയം ബെൽഗോറോദിലെ ആക്രമണം സമാധാന ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കാനുള്ള നീക്കമാണ് എന്നാണ് റഷ്യ ആരോപിക്കുന്നത് റഷ്യൻ സൈന്യം കീവിന്റെ വടക്ക് ഭാഗത്തുനിന്ന് ഭാഗികമായി പിന്മാറിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു കഴിഞ്ഞു റഷ്യൻ സൈനിക പിന്മാറ്റം പ്രഖ്യാപിച്ച പലയിടങ്ങളിൽ ഇപ്പോഴും കനത്ത പോരാട്ടം തുടരുന്നതായി റിപ്പോർട്ടുകളുണ്ട് കീവിന്റെ വടക്ക് ഭാഗത്തുനിന്നും മന്ദഗതിയിലാണ് പിന്മാറ്റമെങ്കിലും റഷ്യ സൈനിക പിന്മാറ്റം ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമർ സെലൻസ്കി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത് ഉക്രൈൻ കൂടുതൽ സൈനിക സാമ്പത്തിക സഹായങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് അമേരിക്കയും രംഗത്ത് വന്നു കഴിഞ്ഞു ഉക്രൈന് $300 മില്യൺ സഹായം നൽകാം എന്നാണ് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത് നേരത്തെയും $1.6 ബില്യൺ US സഹായമായി നൽകിയിരുന്നു ഉക്രൈൻ തലസ്ഥാനമായ കീവിലും വടക്കൻ നഗരമായ ചെർണീവിലും സൈനിക പിന്മാറ്റം പ്രഖ്യാപിച്ചതിനു ശേഷവും കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യ ആക്രമണം ശക്തമാക്കിയതിനെതിരെ USഉം ബ്രിട്ടനും രംഗത്തെത്തിയിരുന്നു റഷ്യയുടെ സൈനിക ശേഷി നാൾക്കുനാൾ ക്ഷയിക്കുകയാണെന്നും ഉക്രൈൻ യുദ്ധം എളുപ്പത്തിൽ ജയിക്കാമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സൈനിക മേധാവികൾ പറഞ്ഞു പറ്റിക്കുകയായിരുന്നുവെന്നും US സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആന്റണി ബ്ലിങ്കൻ അടക്കമുള്ളവർ ആരോപിച്ചിരുന്നു ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിനിടയാക്കിയ ഉക്രൈൻ അധിനിവേശത്തിന് ഉത്തരവിട്ട പുടിന്റെ തന്ത്രങ്ങൾ ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഉക്രൈനിൽ കാണുന്നതെന്നും ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ജെറമി ഫ്ലെമിംഗ് വ്യക്തമാക്കുന്നത് അതിദാരുണമായി റഷ്യ പരാജയപ്പെടുന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഇവിടെ നിന്നും പുറത്തു വരുന്നത് തങ്ങൾ ചർച്ചകൾക്ക് ശേഷമാണ് പിന്തിരിയുന്നത് എന്ന് റഷ്യ പറയുന്നുവെങ്കിൽ കൂടി റഷ്യയുടെ ആയുധപ്പുരകൾ കാലിയാകുന്നതാണ് ഈ പിന്മാറ്റത്തിന് കാരണം എന്നുള്ളതിന് തെളിവുകൾ നിരത്തി പലരും രംഗത്ത് വരുന്നുണ്ട്